േരിശ്ച വീണപാണ പാണവ ഗോമുഖഃ ദുന്ദൂര്യാനാഘാത്യ നേതുർദ്വന്ദ്വഭയസ്തതഃ. വിവർത്തനം. പ്രഭുപാദർക്ക് ജയം. ഭഗവാൻ ഹസ്തിനപുര കൊട്ടാരത്തിൽ നിന്നും വിടവാങ്ങുന്ന വേളയിൽ ഭഗവാനോടുള്ള ആദരസൂചകമായി മൃദംഗം, ദോളക്, നഗ്രദുന്ദുരി, ദുന്ദുബി തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പെരുമ്പറകൾ മുഴുകുകയും ഗോമുഖ, പണവ മുതലായ മുരളികളും വീണ, ബേരികൾ മുതലായ മറ്റു ഉപകരണങ്ങൾ വായിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു. കൃഷ്ണ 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 മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങാമോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം കൃപാതമകം വന്ദേ ശ്രീഗുരും ദീനതാരുണ്യം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യേ നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണ്യ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 36-ാമത്തെ ശ്ലോകം. 36 മാതാജി. 36. 37 എന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമൃജ്യ ശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യാത്മാനമാത്മനാം അജാതശത്രം പ്രത്യുച്ചേ പ്രഭോ പാദാവനുസ്മരൻ. വിമൃജ്യ ശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യാത്മാനമാത്മനാം അജാതശത്രം പ്രത്യുച്ചേ പ്രഭോ പാദാവനുസ്മരൻ. കൃഷ്ണ ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ശ്ലോകം 46. ആരാ വായിച്ചോളൂ. വായിച്ചോ മാതാജി. ആരും വായിക്കുന്നില്ല എന്തായാലും. ശ്ലോകം 36. വിമർജ്യ ശൃണിപാണിഭ്യാം വിഷ്ടവ്യാത്മനമാത്മന അജാതശത്രും പ്രത്യുജേ പ്രഭോ പാദവനു സ്മരൻ. ഹരേ കൃഷ്ണ മാതാജി. പാദാവനുസ്മരൻ. അതെ, ഇവിടെ ഒരു ദീർഘമുണ്ട് മാതാജി. ശ്രൂണി എന്നാണ് വേണ്ട. സംസ്കൃതത്തിലെ വിമർജ്യ ശൃണി പാണിഭ്യാം വിഷ്ടവ്യാത്മാനമാത്മന അജാതശത്രും പ്രത്യുജേ പ്രഭോ പാദവ അനുസ്മരൻ. പാദാവനുസ്മരൻ. ഒരുമിച്ച് വായിക്കുമ്പോ അല്ലേ പാദാവ് അനുസ്മരൻ. പാദാവനുസ്മരൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ പദാനുപദാർത്ഥം ശീലപ്രഭുപാദക്ക് ജയ് വിമൃജ്യ തുടയ്ക്കുക, അശ്രൂണി നേത്രങ്ങളിലെ അശ്രുക്കൾ, പാണിഭ്യാം സ്വന്തം കരങ്ങളാൽ, വിഷ്ടഭ്യ സ്ഥിതി ചെയ്യുന്ന, ആത്മാനം മനസ്സ്, ആത്മന ബുദ്ധിയാൽ, അജാതശത്രു മഹാരാജാവ് യുധിഷ്ഠിരനോട് പ്രത്യുച്ചേ മറുപടി പറയാൻ ആരംഭിച്ചു. പ്രഭോ അദ്ദേഹത്തിന്റെ, അതായത് യജമാനന്റെ പാദങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ. ആരും അവിടെ TV വെച്ചേക്കുന്നു, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ, TVയുടെ സൗണ്ട് കേൾക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതിനെ കുറിച്ചാണ്? യുധിഷ്ഠിരൻ ആരോട് ചോദിച്ചു? എന്താ സംഭവിച്ചത്? സഞ്ജയനോട് ചോദിക്കുകയുണ്ടായല്ലേ? അപ്പൊ എന്താണ്, വലിയമ്മയും വലിയച്ഛനെയും അതേപോലെ തന്നെ ചിറ്റപ്പനെയും കാണുന്നില്ല, അവരെവിടെ പോയി എന്നുള്ളത് ചോദിക്കുന്നു. അപ്പൊ ചോദിക്കുമ്പോ ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുന്നില്ല അല്ലെ? നമുക്കെന്താണ്, അത്രയ്ക്ക് വിഷമം വരുമ്പോ നമുക്ക് ശബ്ദം പുറത്തോട്ട് വരത്തില്ല അല്ലെ? അപ്പൊ അതേപോലെ ഇദ്ദേഹത്തിന് മറുപടി പറയാനായിട്ട് സാധിക്കുന്നില്ല. ആ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം മാറി വരുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹം ആദ്യം എന്ത് ചെയ്തു? ബുദ്ധിയാൽ സ്വമനസ്സിനെ സാന്ത്വനപ്പെടുത്തിയതിന് ശേഷം, അപ്പൊ ഇവരുടെ വിരഹം, ആ ദുഃഖം അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? മനസ്സിനെ ബുദ്ധി കൊണ്ട്, ആരാ ഇപ്പൊ ചോദിക്കുന്നത്? മഹാരാജാവാ ചോദിക്കുന്നത് അല്ലേ? അപ്പൊ മറുപടി പറയേണ്ടതാണ്, ബാധ്യതയുണ്ടല്ലേ? അപ്പൊ നല്ല മഹാരാജാവാണ് പ്രധാനം. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ മറുപടി പറയണം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? ബുദ്ധിയാൽ സ്വമനസ്സിനെ ആദ്യം സാന്ത്വനപ്പെടുത്തി, അതിനുശേഷം എന്ത് ചെയ്തു? അശ്രുക്കൾ, കണ്ണുനീർ തുടച്ച് തന്റെ യജമാനനായ ധൃതരാഷ്ട്രരുടെ പാദങ്ങളെ അനുസ്മരിച്ചുകൊണ്ട്. അപ്പൊ എത്ര ഭക്തിയുണ്ട് യജമാനനോട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രരുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് മഹാരാജാവ് യുധിഷ്ഠിരനോട് അദ്ദേഹം മറുപടി പറയാനായിട്ട് ആരംഭിച്ചു. അപ്പൊ ഇവിടെ എന്താണ്? ധൃതരാഷ്ട്രരോട് അത്രയ്ക്ക് ഇതുണ്ട്, ബഹുമാനവും കൂറും ഒക്കെ ഉള്ളതാണ് അല്ലെ? അങ്ങനത്തെ സഞ്ജയനാണ്. അതേപോലെ ആരോടുമുണ്ട്? മഹാരാജാവിനോടും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം സങ്കടത്തെയൊക്കെ അമർത്തി വെച്ചിട്ട് എന്ത് ചെയ്തു? മറുപടി പറയാനായിട്ട് തുടങ്ങി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 37. സഞ്ജയ ഉവാച ജ്ഞാഹം വേദ വ്യവസിതം പിത്രോർവാകുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോ അസ്മി മഹാത്മഭിഃ. നാഹം വേദ വ്യവസിതം പിത്രോർവാകുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോ അസ്മി മഹാത്മഭിഃ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച നാഹം വേദ വ്യവസിതം പിത്രോർവാ വികുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷീദോസ്മി മഹാത്മഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ സഞ്ജയൻ മറുപടി പറയാൻ തുടങ്ങുകയാണ്. ശ്രീലപ്രഭുപാദക്ക് ജയം. പ്രധാനപദാർത്ഥം സഞ്ജയ ഉവാച. സഞ്ജയൻ പറഞ്ഞു, ഇല്ല, അഹം ഞാൻ, വേദ അറിയുന്നു, എനിക്കറിയില്ല എന്നുള്ളതാണ് അല്ലെ? വ്യവസ്ഥിതം ദൃഢനിശ്ചയം, പിതൃ അങ്ങയുടെ, പിതൃ സഹോദരന്മാരുടെ, വഹ അങ്ങയുടെ, കുലനന്ദന ഹേ കുരുവംശനന്ദന, ഗാന്ധാര്യാഹ ഗാന്ധാരിയുടെ, വ അല്ലെങ്കിൽ, മഹാബാഹോ അല്ലയോ മഹാനായ രാജാവേ, മുഷിത വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, അസ്മി ഞാൻ, മഹാ ആത്മഭിഹി ആ ആത്മാക്കളാൽ. അപ്പൊ ഇദ്ദേഹം സങ്കടത്തോടെയാണ് ഈ പറയുന്നത് അല്ലെ? ഞാൻ അങ്ങേറ്റം ഏതാണ് സേവന മനസ്ഥിതിയുള്ള ആളാണ് അല്ലെ? അവരോട് അത്രയധികം വാത്സല്യവും സ്നേഹവും സേവന മനസ്ഥിതിയൊക്കെ ഉണ്ടായിട്ടും അവരെന്ത് ചെയ്തില്ല? എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് ആ മഹാത്മാക്കളാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ സംബോധന ചെയ്യുന്ന എന്താണ്? കുല നന്ദന, കുരുവംശ നന്ദന എന്നാണ് അല്ലെ? അപ്പൊ എന്താണ്? ഇതുവരെയും യുധിഷ്ഠിരനെ എന്താ വിളിച്ചിരുന്നത്? എല്ലാവരും പാണ്ഡു അല്ലെ? പാണ്ഡുപുത്ര എന്ന് വിളിച്ചു. ഇപ്പൊ എന്താ പറയുന്നത്? കുരുവംശ നന്ദന എന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ കുരുവംശത്തിന്റെ അവകാശിയായിട്ടുള്ള മഹാരാജാവാണ്. അപ്പൊ അദ്ദേഹത്തെ കുരുവംശത്തിന്റെ അധികാരിയായിട്ട്, അതിലെ മഹാരാജാവായിട്ട് അംഗീകരിച്ചിരിക്കുന്നു ഇവിടെ.
അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഗാന്ധാരിയും അതേപോലെ തന്നെ ധൃതരാഷ്ട്രരും പിന്നെ ആരാണ് വരുന്നത്? വിതുരർ അല്ലെ? 3 പേരും മഹാത്മാക്കളാണ്. അവരാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു അല്ലയോ കുരുനന്ദന എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സഞ്ജയൻ പറയുന്നു, വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയം. എന്റെ പ്രിയ കുരുനന്ദന, അങ്ങയുടെ 2 പിതൃ സഹോദരന്മാരുടെയും ഗാന്ധാരിയുടെയും ദൃഢനിശ്ചയത്തെ കുറിച്ച് ഞാൻ അജ്ഞനാണ്. അപ്പൊ അവരെന്തുകൊണ്ട് കൊട്ടാരം വിട്ടു പോയി എന്നുള്ളത് എന്താണ്? ദൃഢനിശ്ചയം എടുത്തിട്ടായിരിക്കും അവര് പോയത് അല്ലെ? അത് എനിക്കറിവില്ല എന്നാണ്. ഹേ രാജാവേ, ആ മഹാത്മാക്കളാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അവരെന്നോട് ആ രഹസ്യം, ഇങ്ങനെ പോകുന്നു എന്നുള്ള രഹസ്യം എന്നോട് പറയാതെയാണ് പോയിരിക്കുന്നത്. അപ്പൊ ഞാൻ അവരുടെ മനസ്സ് സൂക്ഷിപ്പുകാരനായിട്ട് പോലും എന്ത് ചെയ്തില്ല? എന്നോട് പറഞ്ഞില്ല. അത് കാരണം ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത്രയ്ക്ക് സങ്കടമുണ്ട് അദ്ദേഹത്തിന്. ഭാവാർത്ഥം മഹാത്മാക്കൾ മറ്റുള്ളവരെ, ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നു, ആ മഹാത്മാക്കൾ മറ്റുള്ളവരെ വഞ്ചിച്ചുവെന്ന് അറിയുന്നത് ആശ്ചര്യമായിരിക്കാം. എന്നാൽ മഹാത്മാക്കൾ മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി മറ്റുള്ളവരെ വഞ്ചിക്കുന്നുവെന്നത് പരമാർത്ഥമാകുന്നു. എന്ന് വെച്ചാല് ചരിത്രത്തില് പലയിടത്തും മഹാത്മാക്കൾ എന്ത് ചെയ്യുന്നു? ഉന്നത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മഹത്തായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ചിലപ്പോ ഒക്കെ ഇതേപോലെ മറ്റുള്ളവരെ വഞ്ചിക്കുന്നു. അപ്പൊ ഉദാഹരണങ്ങൾ ധാരാളം പ്രഭാതർ ഇവിടെ പറയുന്നു. അതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വഞ്ചിക്കുന്നത് എന്നാണ്. അത് ആർക്കും ദോഷം വരുന്ന വഞ്ചനയല്ല. അപ്പൊ ഇവിടെ എന്താണ്? അറിയിച്ചില്ല. അതൊരു വഞ്ചനയായിട്ട് ആർക്ക് തോന്നുന്നു? ആർക്കാണ് തോന്നുന്നത്? ഹരേ കൃഷ്ണ. സഞ്ജയൻ അല്ലെ? സഞ്ജയന് തോന്നുന്നുണ്ട്. അപ്പൊ പറയാത്തത് കൊണ്ട് ഒരു സങ്കടത്തിൽ അതൊരു വഞ്ചനയായിട്ട് തോന്നി. പക്ഷെ നല്ല കാര്യത്തിനാണ് പോയത് എന്നുള്ളത് സഞ്ജയൻ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് വഞ്ചിക്കുന്നത് എന്തെല്ലാം തെറ്റല്ല, അതൊരു സത്യമാണ്. ദ്രോണരുടെ മുന്നിൽ ഒരു അസത്യം പറയാൻ ശ്രീകൃഷ്ണ ഭഗവാന് യുധിഷ്ഠിരനെ ഉപദേശിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മാതാജി, അശ്വത്ഥാമ അശ്വത്ഥാമ വീണു അല്ലെ? അപ്പൊ അത് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? അത് ദ്രോണരുടെ മകന്റെ പേരുമാണ്, ആനയുടെ പേരുമാണ് അല്ലെ? അപ്പൊ ആനയുടെ അശ്വത്ഥാമ ആന എന്നുള്ളത് പതുക്കെ പറയുന്നുള്ളൂ. ഉറക്കെ പറയുന്ന ഇതാണ് മകന്റെ പേരാണ് അല്ലെ? ദ്രോണപുത്രന്റെ പേരാണ്. അശ്വത്ഥാമ വീണു എന്ന് പറയുന്ന. അപ്പോഴെന്താണ്? അത് ഏതിനു വേണ്ടിയിട്ടാണ്? ദ്രോണരെ എന്ത് ചെയ്യണം? യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയാലേ പാണ്ഡവർക്ക് വിജയം നേടാനായിട്ട് സാധിക്കൂ. അത് ആവശ്യമാണ്. അത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പൊ അത് നടത്തണമെങ്കിൽ അശ്വത്ഥാമാവ് വീണു എന്ന് പറയേണ്ടി വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട്, ദ്രോണരുടെ മനസ്സ് ചഞ്ചലമാക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പൊ അതൊരു മഹത്തായ കാര്യത്തിന് വേണ്ടി, ഭഗവാന്റെ നിശ്ചയം നടപ്പിലാക്കുന്നതിന് വേണ്ടി, അതും ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു ഭഗവാൻ അത് ആഗ്രഹിച്ചു. ആകയാൽ അതൊരു മഹത്തായ കാരണമാകുന്നു. ആധികാരികമായതെന്ന് എന്ത് എന്നതിനുള്ള മാനദണ്ഡം ഭഗവാന്റെ സംതൃപ്തിയാണ്. അപ്പൊ ആധികാരിക മഹത്തായതെന്ത് എന്നുള്ളതിന്റെ മറുപടി എന്താണ്? ഭഗവാന്റെ സംതൃപ്തി എന്താണോ അതാണ് മഹത്തായത്. ജീവിതത്തിന്റെ പരിപൂർണതയാകട്ടെ ഒരുവന്റെ നിർദ്ദിഷ്ടമായ കടമകളാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്ക് ഇതാണ് പെർഫെക്റ്റ് ലൈഫ് എന്ന് നമ്മൾ പറയണമെങ്കിൽ, നമ്മൾ ജീവിതത്തിൽ പൂർണ്ണത കൈവരിച്ചു എന്ന് പറയണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തിയാല് നമുക്ക് ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. അതാണ് ഗീതയുടെയും ഭാഗവതത്തിന്റെയും അനുശാസനം. അപ്പൊ അതിൽ പറയുന്ന, ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും പറയുന്ന എന്താണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള വിജയം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയില് 18:46 ശ്ലോകത്തില് പറയുന്നു. വായിച്ചോളൂ ആരെങ്കിലും. 46-ാമത്തെ. യഥാ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ തമപ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. ഭഗവത്ഗീത 18:46. അതില് മീനിങ് പറയുന്നത്, സർവ ജീവികളുടെയും പ്രഭവ സ്ഥാനം അല്ലെ, ഉത്ഭവ സ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കാൻ നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്? ഭഗവത്ഗീതയിൽ ഭഗവാൻ കർമ്മം ചെയ്യണം എന്ന് പറയുന്നുണ്ട് അല്ലെ?
അപ്പൊ അത് ആർക്ക് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്, അല്ലെ? അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ, അങ്ങനെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തില് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. മനുഷ്യന്റെ ജീവിതത്തില് പൂർണ്ണത കൈവരിക്കാം. അടുത്തത് പറയുന്നു, അത് മുമ്പ് വായിച്ചോളൂ. അത പുംഫിർദിച്ച ശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഭാഗവതം 1:2-13. അതിൽ പറയുന്നത്, അല്ലയോ ദ്വിജശ്രേഷ്ഠ, ആശ്രമവ്യവസ്ഥ, അതായത് ബ്രഹ്മചര്യ, ഗാർഹസ്ഥ്യ, വാനപ്രസ്ഥ, സന്യാസ, അതും പിന്നെ ഏതാണ് വർണ്ണവ്യവസ്ഥ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, അല്ലെ? ആ 4 വർണ്ണവും ആശ്രമ വ്യവസ്ഥകളും അടിസ്ഥാനമാക്കിയുള്ള അവരവരുടെ നിർദ്ദിഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന അതിലൂടെ ഒരാൾ എന്ത് ചെയ്യുന്നു? പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തി പരിപൂർണത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 2 ശ്ലോകവും ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും ശ്ലോകങ്ങൾ പറയുന്ന എന്താണ്? ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. അത് നമ്മുടെ ഏതിലൂടെ? കർമ്മങ്ങളിലൂടെ, പ്രവർത്തികളിലൂടെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ നമ്മൾ പരിപൂർണതയിൽ എത്തുക എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ പരിപൂർണത കൈവരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചിലപ്പോൾ മറ്റുള്ളവരെ വഞ്ചിക്കാനായിട്ട് ഇടയാകും. ആ വഞ്ചന നമ്മൾ പറയുന്ന ഭൗതികമായിട്ടുള്ള വഞ്ചനയല്ല, ഇത് ആധ്യാത്മിക തലത്തിലേക്ക് ഉയരുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കള്ളങ്ങൾ പറയുന്നത് മാത്രമേ ആകുന്നുള്ളൂ. അങ്ങനെ അത് അതെന്താ, അതിനെ കുറ്റം പറയാനായിട്ട് പാടില്ല എന്നാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ സ്വകാര്യ സേവകനായി സദാ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലും ധൃതരാഷ്ട്രരും വിതുരരും അവരെ അനുഗമിച്ച ഗാന്ധാരിയും അവരുടെ തീരുമാനത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് വെളിപ്പെടുത്തിയില്ല. അപ്പൊ ഒന്നും പറയാതെയാണ് പോയത്, അല്ലേ? തന്നോട് ആലോചിക്കാതെ ധൃതരാഷ്ട്രർക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനാകുമെന്ന് സഞ്ജയൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പൊ ധൃതരാഷ്ട്രത്തെ കുറിച്ചുള്ള സഞ്ജയന്റെ അറിവ് അനുസരിച്ച് എന്താണ്, സഞ്ജയനോട് ആലോചിച്ചാണ് എല്ലാം പ്രവർത്തിക്കുക. പക്ഷെ ഇവിടെ എന്താണ്, ഇപ്പൊ സ്വയം തീരുമാനമെടുത്തു. എന്നാൽ ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകുന്നത് അതീവ രഹസ്യമായിട്ടായിരുന്നതിനാൽ അക്കാര്യത്തെ സംബന്ധിച്ച് സഞ്ജയനോട് പോലും വെളിപ്പെടുത്താനാകുമായിരുന്നില്ല. അപ്പൊ ഇതില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നമ്മൾ കുടുംബം ഉപേക്ഷിച്ച് പോകുമ്പോൾ അതെന്തിനു വേണ്ടിയിട്ട്? ആധ്യാത്മിക തലത്തിലെത്താൻ വേണ്ടിയിട്ട് കുടുംബം ഉപേക്ഷിച്ച് പോകുമ്പോൾ അത് ആരും അറിയാൻ പാടില്ല, രഹസ്യമായിട്ട് വേണം പോകാനായിട്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് വിതുരർ ഉപദേശിച്ചതനുസരിച്ച് അദ്ദേഹത്തിന്റെ തത്വങ്ങൾ കേട്ടതിന് ശേഷം എന്ത് ചെയ്തു? രഹസ്യമായിട്ടുള്ള, തീവ്രമായിട്ടുള്ള, ഗുഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ധൃതരാഷ്ട്രർക്ക് വിതുരർ ഉപദേശിച്ചു കൊടുത്തത്. അത് കേട്ടിട്ട് കുടുംബാംഗങ്ങൾ ആരും അറിയാതെ വേണം പോകാൻ എന്നുള്ളത് കൊണ്ടാണ് ആരോടും പറയാത്തത്. മനസാക്ഷി സൂക്ഷിപ്പുകാരനോടും പോലും പറയാതെ രഹസ്യമായിട്ട് കൊട്ടാരം വിട്ടത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ദർശിക്കാനായി പോകുന്ന വേളയിൽ സനാതന ഗോസ്വാമിയും കാരാഗ്രഹ സൂക്ഷിപ്പുകാരനെ വഞ്ചിച്ചു. ആ കഥ അറിയാമോ? ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാണ്. അത് ആർക്കെങ്കിലും അറിയാമോ? അപ്പൊ എന്താണ്, ഹുസൈൻ അല്ലെ, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടായിരുന്നു ആര് സേവനം അനുഷ്ഠിച്ചിരുന്നത്? ഹരേകൃഷ്ണ, സനാതന ഗോസ്വാമി, അല്ലെ? അപ്പൊ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ആ പ്രൈം മിനിസ്റ്റർഷിപ്പ് ഉപേക്ഷിച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ചേരണം. അപ്പൊ അതിന് ആര് സമ്മതിച്ചില്ല? ഹുസൈൻ സമ്മതിക്കത്തില്ല, അല്ലെ? അപ്പൊ സമ്മതിക്കാത്തത് കൊണ്ട് കള്ളം പറഞ്ഞ് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് നാള് എന്ത് ചെയ്തു? അവിടുന്ന് പോയി മാറി നിന്ന്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഹുസൈൻ ഷാ എന്ത് ചെയ്തു? ആളെ വിട്ട് അന്വേഷിച്ചപ്പോ അദ്ദേഹത്തിന് ഒരു അസുഖമില്ല. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? രൂപഗോസ്വാമി, അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ നൽകിയ പണം വച്ചിട്ട് എന്ത് ചെയ്തു? ഗോൾഡ് കോയിൻസ്, അല്ലെ, 7000-ഓളം ഗോൾഡ് കോയിൻസ് നൽകി. ആ ഗോൾഡ് കോയിൻസ് എന്ത് ചെയ്തു? ആരും അറിയാതെ കൊടുത്തുവിട്ടതാണ്. ആ ഗോൾഡ് കോയിൻസ് ആർക്ക് നൽകുകയുണ്ടായി? അതില് കുറെ ഗോൾഡ് കോയിൻസ് ഉണ്ട്. അതിൽ 7000-ഓളം ഗോൾഡ് കോയിൻസ് ഈ ജയിലർക്ക്, സൂക്ഷിപ്പുകാരന് കൊടുത്തിട്ട് എന്ത് ചെയ്തു? അപ്പൊ ജയിലർക്ക് പറഞ്ഞ എന്താണ്? ഞാൻ ഇവിടെ എല്ലാം വിട്ടു പോകുന്നു, എന്നെ ആരും
പിടിക്കത്തില്ല, ഞാൻ വേഷം മാറിയിട്ടായിരിക്കും നടക്കുക, അതുകൊണ്ട് ആർക്കും മനസ്സിലാകത്തില്ല, നിനക്കൊരു കുഴപ്പവും വരത്തില്ല, നീ എന്താണ് ഗംഗയിൽ ഞാൻ ഒഴുകി പോയെന്ന് പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് എന്ത് ചെയ്തു അവിടെ നിന്ന് പുറത്ത് ചാടിയാണ് വന്നത്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കോയിൻസ് എന്തോ കയ്യിൽ വെച്ചിരുന്നു. കാട് വഴിയൊക്കെ നടന്ന് പോയപ്പോൾ അത് ആരോ കള്ളന്മാര് പിടിച്ചു വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു പൈസയും ഇല്ലാതെയാണ് അദ്ദേഹം എവിടെ എത്തുന്നത്, പിന്നെ എവിടെയാണ് ബംഗാളില് ചൈതന്യ മഹാപ്രഭുവിനെ ബംഗാളിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ ചേരുകയാണ് ചെയ്തത്. അപ്പൊ അവിടെയും കള്ളം പറഞ്ഞു, അദ്ദേഹത്തിന് കൈക്കൂലിയും കൊടുത്തു അല്ലെ. അപ്പൊ കാരാഗ്രഹ സൂക്ഷിപ്പുകാരന് അവിടെ എന്ത് ചെയ്തു, വഞ്ചിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു സന്യാസിയാകാൻ പോകുന്ന ആൾ ഇങ്ങനെയൊന്നും കള്ളം പറയേണ്ട ആളല്ല. പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അയാൾക്ക് കൈക്കൂലി കൊടുക്കാനും അതേപോലെ ഇങ്ങനെ അവിടെ അദ്ദേഹത്തെ വഞ്ചിച്ച് അല്ല, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയിലാണ് അവിടെ വഞ്ചന നടത്തിയത് അല്ലെ. അങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അതേപോലെ രഘുനാഥ ഗോസ്വാമിയും അദ്ദേഹത്തിന്റെ പുരോഹിതനെ വഞ്ചിക്കുകയും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്നേക്കുമായി ഭവനം ഉപേക്ഷിക്കുകയും ചെയ്തു. രഘുനാഥ ഗോസ്വാമി വലിയ ഒരു കോടീശ്വരന്റെ മകനാണ്, അന്നത്തെ ഒറ്റ മകനും കൂടെയാണ്, തെക്കേ ഇന്ത്യയിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവിന് മനസ്സിലായി ഈ കുട്ടിക്ക് എന്താണ് ഈ ആധ്യാത്മികതയിൽ താല്പര്യം, പല ദിവസം ഒളിച്ചോടിയിട്ടുണ്ട് ആധ്യാത്മികതയിലേക്ക് പോകാനായിട്ട്, ഒളിച്ചോട്ടമൊക്കെ നടത്തി. അപ്പൊ ഏതാണ്ട് വീട്ടിലൊരു വീട് തടങ്കൽ പോലെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ പുരോഹിതനെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കാനും. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഭ്രമണം ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുന്നതൊക്കെ തടയാനും ഒക്കെ. അപ്പൊ പുരോഹിതന് വളരെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന് അവിടെ വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് പുരോഹിതൻ പിതാവ് അറിയാതെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ വിടുമായിരുന്നു. അങ്ങനെ കറങ്ങാൻ വിട്ട ഒരു വേളയിലാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, അവിടെ നിന്ന് ഒളിച്ചോടി പുരിയിലെത്തി ചൈതന്യ മഹാപ്രഭുവുമായിട്ട് ചേരുന്നത്. അങ്ങനെ അവിടെ പുരോഹിതന് വിശ്വാസവഞ്ചന അവിടെ നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വിശ്വാസവഞ്ചന നടത്തി. അപ്പൊ ഒരൊറ്റ മകനാണ് ഭയങ്കര കോടീശ്വരനായിട്ടുള്ള ഒരാളിന്റെ മകനുമായിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവരാണ് നമ്മുടെ ഗോസ്വാമിമാരെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും ഭയങ്കര ധനാഢ്യന്മാരായിരുന്നു എന്നാണ്. അവരാണ് ഈ ഒറ്റ മുണ്ടും കൊടുത്ത് അല്ലെ നമ്മള് ഭഗവാന്റെ കൂടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ചേർന്നിട്ട് നാമസങ്കീർത്തനത്തിനും ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മുടെ മഹാമന്ത്രത്തിന്റെ പ്രചരണത്തിനും ഒക്കെ നടന്നത്. ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതേപോലെ തന്നെ ഒരുപാട് പ്രവർത്തികൾ വൃന്ദാവനം തുടങ്ങിയവ വീണ്ടെടുക്കുകയും ഒക്കെ ചെയ്തത് ഈ ഗോസ്വാമിമാരാണ്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ഭഗവാന് സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടുള്ളതെന്തും നല്ലതാണ്. കാരണം അത് നിരപേക്ഷ സത്യവുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബാംഗങ്ങളെ വഞ്ചിച്ച് ശ്രീമദ് ഭാഗവത സേവനത്തിൽ നിരതനാകാനായി ഭവനം ഉപേക്ഷിക്കാനുള്ള ഇതേ അവസരം നമുക്കുമുണ്ടായി. ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി അത്തരം വഞ്ചന അനിവാര്യമായിരുന്നു. അപ്പോൾ എന്താണ്, ശ്രീല പ്രഭുപാദരും എന്ത് ചെയ്തു, ഗൃഹസ്ഥനായിരുന്നു അല്ലെ. അപ്പൊ കുട്ടികളെയും ഭാര്യയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഏതിന് പുറപ്പെട്ടത്, കൃഷ്ണ കോൺഷ്യസ്നെസ്സിന് അല്ലെ, കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട്, അതിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോയത്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി അത്തരം വഞ്ചന അനിവാര്യമായിരുന്നു. മാത്രമല്ല അത്തരം അതീന്ദ്രിയമായ കബളിപ്പിക്കലിൽ ഒരു പക്ഷത്തിനും ഏതൊരു നഷ്ടവുമില്ല. അപ്പൊ ശ്രീല പ്രഭുപാദർ പോയത് കൊണ്ടോ രഘുനാഥ ഗോസ്വാമി പോയത് കൊണ്ടോ സനാതന ഗോസ്വാമി പോയത് കൊണ്ടോ കുടുംബത്തിനും ഒന്നും ഒരു നഷ്ടം വന്നില്ല. പിന്നെ ലോകത്തിന് അതുകൊണ്ട് മേന്മയെ ഉണ്ടായിട്ടുള്ളൂ അല്ലെ. നമുക്ക് എല്ലാവർക്കും കൃഷ്ണാവബോധം ലഭിക്കാനായിട്ട് കാരണക്കാരി ഇവരൊക്കെയായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ ആജഗാമ ഭഗവാൻ നാരദ സഹതും ഗുരുഃ പ്രദ്യുഗ്ധായാഭിവാദ്യാഃ സ അനുജോഭ്യർച്ചയ മുനിം. അധ ആജഗാമ ഭഗവാൻ നാരദ സഹതും ഗുരുഃ പ്രദ്യുഗ്ധായാഭിവാദ്യാഃ സ അനുജോഭ്യർച്ചയൻ മുനിം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ഒരാള്.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38. അതാ ജഗാമ ഭഗവാൻ നാരദ സഹതുംബുരു പ്രത്യുത്തായാഭിവാദ്യാഹ സാനുജോഭ്യർച്ചയൻ മുനിം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥ ശ്രീല പ്രഭുപാദർക്ക് ജയ. അധ അനന്തരം ആ ജഗാമ എത്തിച്ചേർന്നു ഭഗവാൻ, ദൈവികത്വമുള്ള വ്യക്തി, അതുകൊണ്ടാണ് ഭഗവാൻ എന്നിവിടെ പറഞ്ഞത്. നാരദൻ സഹ തമ്പുരു, അദ്ദേഹത്തിന്റെ തമ്പുരുവിനോടൊപ്പം പ്രത്യുദ്ധായ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് അഭിവാദ്യ യഥാർത്ഥമായി പ്രണമിച്ചു. ആഹ പറഞ്ഞു. സ അനുജഹ അനുജന്മാരോടൊപ്പം അഭ്യർച്ചയൻ ഉചിതമായ മനോഭാവത്തോടെ സ്വീകരിക്കുന്ന വേളയിൽ മുനി. അപ്പൊ ഇവിടെ ആരത്തി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ യുധിഷ്ഠിര മഹാരാജാവും അതേപോലെ തന്നെ സഹോദരങ്ങളും സഞ്ജയന്റെ അടുത്ത് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കെ ആരത്തി ചേർന്നു നാരദ ഭഗവാൻ എത്തിച്ചേർന്നു. അപ്പൊ ഭഗവാൻ എന്ന് വിളിക്കാൻ കാരണം പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവരെന്തേത് അദ്ദേഹത്തെ വളരെ സ്നേഹ ആദരവോട് കൂടി എല്ലാവരും ചേർന്ന് എന്തേത് സ്വീകരിക്കുകയുണ്ടായി. നിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദർ വിജയ്. സഞ്ജയൻ അപ്രകാരം സംസാരിച്ചു കൊണ്ടിരിക്കെ ഭഗവാന്റെ പ്രബല ഭക്തനായ ശ്രീ നാരദൻ തന്റെ തമ്പുരുവും വേണ്ടി അവിടെ പ്രത്യക്ഷപ്പെട്ടു. മഹാരാജാവ് യുധിഷ്ഠിരനും അദ്ദേഹത്തിന്റെ അനുജന്മാരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. തുടർന്ന് യുധിഷ്ഠിരൻ ഇപ്രകാരം സംസാരിച്ചു. അപ്പൊ ആ കാലത്തിന്റെ പ്രത്യേകതയാണ്, ഭക്തരാണ്, മഹാഭക്തരാണ് അല്ലെ. അപ്പൊ സ്വർഗലോകങ്ങളിൽ നിന്നും മറ്റു ഉത്കൃഷ്ട ലോകങ്ങളിൽ നിന്നും മഹത് വ്യക്തികൾ ഭൂലോകം സന്ദർശിക്കുന്ന പതിവുണ്ടായിരുന്നു അല്ലെ മുൻകാലങ്ങളില്. അപ്പൊ അങ്ങനെ ആരും എത്തുന്നു, എല്ലാ ലോകങ്ങളിലും ഇങ്ങനെ തമ്പുരുവുമായിട്ട് ഗമിക്കുന്ന നാരദ മഹർഷി അവിടെ എത്തുകയും അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവരെയും അഭക്തരായവരെയും എല്ലാവരെയും ഭക്തരാക്കുക, ഭക്തർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുക, അങ്ങനെ എല്ലാവരെയും ഭഗവാനുമായിട്ട് അടുപ്പിക്കുക. അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് മഹാഭക്തനാണല്ലോ. അപ്പൊ അദ്ദേഹം ഇവിടെ എത്തുന്ന ഒരു പ്രധാന ഘട്ടത്തിലാണ് എത്തുന്നത്. ഇപ്പൊ രാജാവ് വളരെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹത്തിന് ഉപദേശം നൽകാനായിട്ട് നാരദമുനി എത്തുന്നത്. അപ്പൊ അദ്ദേഹത്തെ വേണ്ട പോലെ സ്വീകരിച്ചു. എന്നിട്ട് യുധിഷ്ഠിരൻ വിഷമം പറയുകയാണ് അല്ലെ. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയം. ഭഗവാന്റെ അത്യന്തം വിശ്വസ്തനായ ഭക്തനാകയാൽ ദേവർഷി നാരദരെ ഇവിടെ ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പൊ മഹാഭക്തന്മാരെ ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കും. കാരണം എന്താണ്? ഭഗവാന് നൽകുന്ന അതേ ആതിഥ്യ മര്യാദകളെല്ലാം ആർക്കും നൽകും? ഭഗവാന്റെ ഉത്തമ ഭക്തർക്കും നൽകും. അപ്പൊ ഭഗവാന് തുല്യമായിട്ട് അവരെയും കണക്കാക്കുന്നു എന്നാണ്. ഭഗവാന്റെ പ്രേമയുത സേവനത്തിൽ യഥാർത്ഥമായി നിരതരായിരിക്കുന്നവർ ഭഗവാനെയും ഭഗവാന്റെ വളരെ വിശ്വസ്തരായ സേവകരെയും തുല്യനിലയിൽ ഉപചരിക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് അതേ നിലയിലാണ് ആര് സ്വീകരിച്ചത്? നാരദ മഹർഷിയും സ്വീകരിച്ചത്. ഭഗവാന്റെ അത്തരം വിശ്വസ്ത ഭക്തർ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവരാകുന്നു. അപ്പൊ ഭഗവാനും അത് ഇഷ്ടമാണ്. കാരണം എന്താ? ഉത്തമ ഭക്തരെ ഭഗവാൻ ഇഷ്ടം, അവരെ ബഹുമാനിക്കുന്നവരെയും ഭഗവാൻ ഇഷ്ടമാണ്. എന്തെന്നാൽ വ്യത്യസ്തമായ ഭൂമികകളിൽ ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കാനായി അവർ എല്ലായിടത്തും സഞ്ചരിക്കുകയും അഭക്തരെ ഭഗവത് ഭക്തരാക്കി മാറ്റി അവരെ സുബുദ്ധിയുടെ തലത്തിൽ കൊണ്ടുവരുന്നതിന് കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആരാണ് ഉത്തമ ഭക്തരായിട്ടുള്ളവർ എന്താ ചെയ്യുന്നത്? അഭക്തരെ ഭക്തരാക്കി മാറ്റുന്നു. അവർക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് അവരെ എന്ത് ചെയ്യുന്നു? നല്ല ബുദ്ധിയുടെ തലത്തിൽ, അതായത് ഭഗവത് സേവനത്തിലൊക്കെ അവരെ ഏർപ്പെടുത്തി ഭഗവാന്റെ ഭക്തരാക്കി അവര് മാറ്റുന്നു. യഥാർത്ഥത്തിൽ ഒരു ജീവസത്തയ്ക്ക് അവന്റെ സ്വരൂപാവസ്ഥ കാരണം അഭക്തനായിരിക്കുന്നത് സാധ്യമേ അല്ല. നമ്മുടെ യഥാർത്ഥ രൂപം ഏതാണ്? ഭഗവാന്റെ അതേ രൂപമാണ് അല്ലെ. സ്വരൂപം ആണ് നമുക്കും യഥാർത്ഥത്തിലുള്ള ജീവാത്മാക്കൾക്കെല്ലാം അതാണ്. നമ്മളിപ്പോ ബദ്ധാത്മാക്കളായതുകൊണ്ടാണ് നമുക്ക് ഈ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് അഭക്തനാകാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മളല്ലേ. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്?
ഭഗവാനോട് ഭക്തി ഉണ്ട്, അത് ഒളിഞ്ഞു കിടക്കുകയാണ്. അതിനെ ഉണർത്തിക്കൊണ്ടുവരുന്നതാണ് ഈ ഉത്തമ ഭക്തർ ചെയ്യുന്നത്. എന്നാലും ഒരുവൻ അഭക്തനോ നാസ്തികനോ ആയി തീരുമ്പോൾ അവൻ ജീവിതത്തിന്റെ ഭദ്രമായ അവസ്ഥയിലല്ല കഴിയുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ സ്വരൂപത്തിൽ അദ്ദേഹം ഭക്തനാണ്. പക്ഷെ എന്താണ്, ഈ ഭൗതികതയിൽ വരുമ്പോ അയാൾ ആരായിട്ട് മാറുന്നു? അഭക്തനോ നാസ്തികനോ ആയിട്ട് മാറുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെ വരുമ്പം ശരിയായിട്ടുള്ള അവസ്ഥയിലല്ല, അപകടമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം എന്താണ്? ജന്മമരണങ്ങൾ ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും അല്ലെ. അതുകൊണ്ടാണ് ഭദ്രമായ അവസ്ഥ അല്ല എന്നിവിടെ പറയുന്നത്. അത്തരത്തിൽ വ്യാമോഹിതരായ ജീവസത്തുകളെ ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ ചികിത്സിക്കുന്നതിനാൽ അവർ ഭഗവാന്റെ ദൃഷ്ടിയിൽ ഏറ്റവും പ്രസാദം ഉളവാക്കുന്നവരാണ്. അപ്പൊ അസുഖം വന്നാൽ ചികിത്സിക്കുന്നത് ഡോക്ടറെ പോലെയാണ്. ഇവിടെ എന്താണ്? സ്വരൂപത്താൽ ഭക്തരാണ്, പക്ഷെ ഇവിടെ എന്തായിട്ട് അഭക്തരായിട്ടോ നാസ്തികരായിട്ടോ മാറിയിരിക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ട ചികിത്സ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവരെ ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ചികിത്സ നൽകുന്നവരാണ് ഭഗവാന്റെ വിശ്വസ്തരായ ഭക്തർ. അപ്പൊ അത് ഭഗവാന് എന്താണ്? കൂടുതൽ സന്തോഷമുണ്ടാക്കി ഈ ഭക്തര് ആരായിട്ട് മാറുന്നു? ഭഗവാൻ ഇഷ്ടപ്പെട്ടവരായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അവിശ്വാസികൾക്കും അഭക്തർക്കും പരിവർത്തനം വരുത്തുന്നതിന് വേണ്ടി ഭഗവത് മഹിമകൾ യഥാർത്ഥത്തിൽ പ്രചാരം ചെയ്യുന്നവനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവനായി മറ്റാരും ഇല്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആരാന്നാണ്? എൻ്റെ മഹത്തരങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെയും ഭക്തരാക്കി മാറ്റുന്നവരാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. നാരദരെ പോലെ അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾക്ക് പരമപുരുഷ ഭഗവാന് നൽകുന്ന അതേ ബഹുമാന ആദരങ്ങൾ യഥാർത്ഥമായി തീർച്ചയായും നൽകേണ്ടതാണ്. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന് നൽകുന്ന അതേ ആദരവ് നാരദം എനിക്ക് നൽകിയത് ഉത്തമമാണ് എന്നാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. അങ്ങനെ വേണം ചെയ്യാൻ. തന്റെ വീണയോടൊപ്പം ഭഗവത് മഹാത്മ്യങ്ങൾ പാടുക എന്നതൊഴിച്ചാൽ മറ്റ് ഏതൊരു വ്യാപാരവും ഇല്ലാത്ത നാരദരെ പോലെയുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരെ സ്വീകരിക്കുന്നതിൽ യുധിഷ്ഠിര മഹാരാജാവ് അദ്ദേഹത്തിന്റെ കുലീനരായ സഹോദരന്മാരോട് കൂടി മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന, അപ്പൊ ഒരു ഭൗതികമായിട്ടുള്ള ചിന്തകളും ഇല്ലാത്ത ആളാണ് നാരദ മഹർഷി അല്ലേ. എല്ലാ ചിന്തകളും ആധ്യാത്മികമാണ്, അതായത് ഭഗവാനുമായി ബന്ധപ്പെട്ട മാത്രം ചിന്തകളേ ഉള്ളൂ. അനന്യ ഭക്തനാണ് അദ്ദേഹം അല്ലെ. അങ്ങനെയുള്ള ആ ഭക്തനെ എന്ത് ചെയ്തു? അദ്ദേഹത്തെയാണ് ഇവിടെ ആര് സ്വീകരിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് കുലീനരായ സഹോദരന്മാരെന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ, എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതാണ് യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഏതാണ് മഹത് വ്യക്തികളെ ആദരിക്കുന്നതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്, മാതൃകകളാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളും അവരെ അനുകൂലിച്ച് അവരെ അതുപോലെ അനുകരിച്ച് നമ്മൾ എന്താണ് ബഹുമാനിക്കേണ്ട? ആ ഭക്തരെയെല്ലാം ബഹുമാനിക്കേണ്ടതാണ് എന്നാണ്. ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നാ നമുക്ക് അടുത്ത ദിവസം എടുക്കും. ക്ലാസ് ഉണ്ടോ? ഹരേ കൃഷ്ണ. 20 മാതാജി. കൃപാ സിന്ധുഭേവജ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തമൂരി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശൈലപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഗൗരനിധായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.